إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم.
لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهنا أنت مقصودنا ورضاك مطلوبنا. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. تقبل الله സ്വീകരിക്കട്ടെ. അല്ലാഹു അർഹമായ പ്രതിഫലം അല്ലാഹു നമുക്കെല്ലാം അല്ലാഹു നൽകട്ടെ. ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും മുഴുവൻ വീടുകളിലും ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും ധാരാളമായി അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ വസിയത്തുകൾ അറിയിച്ചിട്ടുണ്ട്. അല്ലാഹു തആല അവർക്ക് അവരുടെ ഉദ്ദേശങ്ങളെല്ലാം പൂർണ്ണമായും സാധിപ്പിച്ചു കൊടുക്കട്ടെ. പ്രയാസങ്ങൾ അല്ലാഹു മാറ്റി കൊടുക്കട്ടെ. വിഷമങ്ങൾ അല്ലാഹു ദൂരീകരിച്ച് അല്ലാഹു ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുത്ത് ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുത്ത് അല്ലാഹു സന്തോഷിപ്പിക്കട്ടെ. മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്നലെ ഒക്കെ പറഞ്ഞതുപോലെ നാം എല്ലാവരും മജ്ലിസിൽ ഒരു കുപ്പി വെള്ളം വെക്കാൻ ആരും മറന്നു പോകരുത്. പലർക്കും പല വിധേനയുള്ള രോഗങ്ങളുള്ളവരുണ്ട്. രോഗശമനത്തിന് ഇതുപോലെയുള്ള മജ്ലിസുകളിൽ വെച്ച് വെള്ളം ഉപയോഗിച്ചാൽ മുമ്പ് കാലങ്ങളിലൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. നമുക്കറിയാം, മുമ്പ് കാലങ്ങളിലൊക്കെ ഇങ്ങനത്തെ മജ്ലിസുകൾ നടക്കുമ്പോൾ അന്ന് ഓൺലൈൻ അല്ലായിരുന്നു. ഇന്ന് ഓൺലൈനാണ്. നമുക്ക് ചൊല്ലുന്നു, അതിലേക്ക് ഓതുന്നു. അതാണ് നാം ചെയ്യുന്നത്. നാം ചൊല്ലിയിട്ടാണ് അതിലേക്ക് നാം ഇഷ്ഫി പറഞ്ഞ് ഓതുമ്പോൾ അതിൽ അല്ലാഹു തആല ശിഫ വെക്കുന്നത്. ആ വെള്ളത്തിൽ അല്ലാഹു രോഗശമനം വെക്കുന്നത്, ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു. അതുകൊണ്ട് മുമ്പൊക്കെ ആണെങ്കിൽ ഓഫ്ലൈൻ ആയിരുന്നു. അത് മജ്ലിസുകൾ നേർക്കുനേറിരുന്ന് നടത്തി അതിൽ വെള്ളം വെച്ച് പലർക്കും പല ആവശ്യങ്ങൾ, പല രോഗങ്ങൾക്കും ശമനം കിട്ടിയതായി അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. പലരും മുമ്പൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴൊക്കെ അതിലുള്ള വിശ്വാസം കുറഞ്ഞു പോവുകയാണ് പലർക്കും. അതുകൊണ്ട് നമ്മുടെ ആവശ്യമാണ്, നിങ്ങളുടെ ആവശ്യമാണ് എന്ന ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് എന്ന കാര്യം നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇൻഷാ അല്ലാഹ് അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോഴാണ് നമുക്കിതുപോലെയുള്ള ആത്മീയമായ മജ്ലിസിലൂടെ ധാരാളം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. يا الله ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പാവങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ട ഖബറാളികൾക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും കൊടുത്തവരുടെ ഖബറുകളെ വിശാലമാക്കണേ റഹ്മാനേ. അല്ലാഹുവേ റഹ്മാനേ, അവരുടെ ഖബറുകളെ സന്തോഷത്തിലും റാഹത്തിലും ആക്കണേ അല്ലാഹ്.
അല്ലാഹുവേ ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ ഹസനാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും ഒക്കെ നീ മാറ്റിത്തരണേ അല്ലാ. സന്തോഷങ്ങളും റഹ്മാനെ, ധാരാളം സമാധാനങ്ങളും നിറഞ്ഞ ജീവിതം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ പലരും രോഗികളാണ് റബ്ബേ, രോഗങ്ങൾക്ക് ശമനം നൽകണേ റഹ്മാനെ. ഏത് ശരീരത്തിന്റെ ഏത് അവയവത്തിലാണോ ഞങ്ങൾക്കും ഞങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാർക്ക് ഞങ്ങളുടെ സന്താനങ്ങൾക്ക് ഞങ്ങളുടെ ഉസ്താദുമാർക്ക് ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് രോഗങ്ങൾ ബാധിച്ചിട്ടുള്ളത്, എല്ലാ രോഗങ്ങൾക്കും നീ പൂർണ്ണമായ ശമനം നൽകണേ അല്ലാ. നീയാണ് രോഗം കൊടുക്കുന്നവൻ റബ്ബേ, പെട്ടെന്ന് തന്നെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. പൈശാചിക രോഗങ്ങളുള്ളവരുണ്ട്, സിഹർ ബാധിച്ചവരുണ്ട്, കണ്ണേർ ബാധിച്ചവരുണ്ട്, അസൂയ ബാധിച്ചവരുണ്ട്. അല്ലാഹുവേ ചതിയിൽ അകപ്പെട്ടവരുണ്ട്, അക്രമങ്ങളിൽ അകപ്പെട്ടവരുണ്ട്. അല്ലാ റഹ്മാനെ, എല്ലാത്തിൽ നിന്നും പെട്ടെന്ന് മോചനം കൊടുക്കണേ അല്ലാ. അവരുടെ ഓരോരുത്തരുടെ പ്രയാസങ്ങളും മനസ്സിൽ വെച്ചാണ് നിന്നിലേക്ക് കരങ്ങളുയർത്തുന്നത് റബ്ബേ. പെട്ടെന്ന് അവർക്ക് സലാമത്തിന്റെ ബാബുകൾ തുറന്നു കൊടുക്കണേ അല്ലാ. ഐശ്വര്യങ്ങളുടെ ബാബുകൾ തുറന്നു കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ. അവർക്ക് പെട്ടെന്ന് സന്തോഷ വർത്തമാനങ്ങൾ അറിയിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. അനുയോജ്യമായ ഭവനങ്ങൾ കൊടുക്കണേ, അനുയോജ്യമായ തൊഴിലുകൾ കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനെ, വാഹനങ്ങളില്ലാത്തവരുണ്ട്, പുരയിട വസ്തുക്കളില്ലാത്തവരുണ്ട്, പറമ്പില്ലാത്തവരുണ്ട്, വഴിയില്ലാത്തവരുണ്ട് റബ്ബേ. എല്ലാവർക്കും സന്തോഷങ്ങൾ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞങ്ങളുടെ ഈ മജ്ലിസിൽ ധാരാളം പ്രവാസികളായ സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ പങ്കെടുക്കുന്നുണ്ട് റബ്ബേ. റഹ്മാനെ, അവരുടെ തൊഴിലുകളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ, ഐശ്വര്യങ്ങൾ ചെയ്യണേ അല്ലാ, സമാധാനങ്ങൾ ചെയ്യണേ അല്ലാ. ധാരാളം ഹലാലായ സമ്പത്തുകൾ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അനുഗ്രഹങ്ങൾ നിലനിർത്തി കൊടുക്കണേ അല്ലാ. കടങ്ങൾ വീട്ടി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനെ, എല്ലാ സദുദ്ദേശങ്ങളും സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ സ്വദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട് റബ്ബേ, അവരുടെ തൊഴിലുകളിൽ ബറക്കത്ത് കൊടുക്കണേ, ഐശ്വര്യങ്ങൾ കൊടുക്കണേ അല്ലാ, സ്ഥിരത കൊടുക്കണേ അല്ലാ, സന്തോഷങ്ങൾ കൊടുക്കണേ അല്ലാ. ഹലാലായ സമ്പത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ നീ അപകടങ്ങളിലും അത്യാഹിതങ്ങളിലും ആപത്തു മുസീബത്തുകളിലും ദുരന്തങ്ങൾ ഒന്നും പെടുത്തല്ല റഹ്മാനേ. ഞങ്ങൾ സാധുക്കളാണ് റബ്ബേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ വസിയത്തുകൾ അറിയിച്ചവർ, നിരന്തരം ഞങ്ങളുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർ, ഞങ്ങളുടെ മജ്ലിസിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കുക റഹ്മാനെ. ഞങ്ങളുടെ മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم. صل على جميع الأنبياء والمرسلين. الحمد لله رب العالمين.